Hi friends, എൻ്റെ പേര് പൂർണിമ ആൻഡ് ഐ എം ഫ്രം പാലക്കാ. ഞാൻ പാല ബ്രില്ലിയൻസിലെ 2019-2020 റീ റിപ്പീറ്റേഴ്സ് ബാച്ചിലേഴ്സ് സ്റ്റുഡൻ്റ് ആണ്. എനിക്ക് നീറ്റിൽ ഓൾ ഇന്ത്യ റാങ്ക് 368 ആണ് ഉള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് റാങ്ക് കിട്ടാനുള്ള ഒരേ ഒരു കാരണം ബ്രില്ലിയൻ്റ് ആണ്. ബ്രില്ലിയൻ്റിലെ എല്ലാവരോടും ഞാൻ വലിയൊരു താങ്ക്സ് പറയുകയാണ്. കാരണം അവിടുത്തെ ഒരു കോച്ചിങ് ഇല്ലെങ്കിൽ എനിക്ക് ഈ ഒരു ഇതിൽ എനിക്ക് എത്താൻ പറ്റില്ലായിരുന്നു. എനിക്ക് അവിടുത്തെ ഏറ്റവും അഡ്വാൻറ്റേജായി തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ അവിടുത്തെ വീക്ക്ലി എക്സാം ആണ്. വീക്ക്ലി എക്സാം ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ചാപ്റ്റർ വൈസ് ആയിരുന്നു അവിടുത്തെ വീക്ക്ലി എക്സാംസ്. അപ്പോൾ ഫിസിക്സിലായാലും കെമിസ്ട്രിയിലായാലും ബയോളജിയിലായാലും ഓരോ ചാപ്റ്റേഴ്സും നമുക്ക് അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസോടെ എല്ലാ ഏരിയയും കവർ ചെയ്ത് പഠിക്കാനുള്ള ഒരു ഇതായിരുന്നു. പോരാത്തതിന് വീക്ക്ലി എക്സാം കഴിഞ്ഞ് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും ഒക്കെ ഞങ്ങളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കൂടുതൽ മുന്നിലോട്ട് കയറാനുള്ളൊരു ഇതാണ് അത് തന്നത്. പിന്നെ അവിടുത്തെ ലൈബ്രറി, എനിക്ക് ബ്രില്ലിയൻ്റിലെ ലൈബ്രറി ഒരുപാട് ഇഷ്ടമാണ്. കാരണം അവിടെ എല്ലാ തരത്തിലുള്ള ബുക്സും നമുക്ക് അവൈലബിൾ ആണ്. പ്ലസ് ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും പോരാത്ത എൻ്റെ ഹോസ്റ്റലിന് ലൈബ്രറി എനിക്ക് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ, അതായത് നിറയെ ക്വസ്റ്റ്യൻസ് ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലും എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റി അവിടുത്തെ ലൈബ്രറിയുടെ ഹെൽപ്പിലൂടെ. ഞാൻ ഫിസിക്സിൽ ഭയങ്കര വീക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഈ ലൈബ്രറി ബുക്സ് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് എനിക്ക് തന്നത്. പിന്നെ അവിടുത്തെ ഫാക്കൾട്ടീസിനോട് ഭയങ്കരമായിട്ടൊരു നന്ദി എനിക്ക് പറയണം. കാരണം അവിടെ എപ്പോഴും നമ്മൾ എപ്പോൾ ഡൗട്ട് ചോദിക്കാൻ പോയാലും അവരവിടെ ഉണ്ടാവും. എന്നും അവരവിടെ അവൈലബിൾ ആയിരിക്കും, നമ്മുടെ ഡൗട്ട് ക്ലിയർ ആക്കി തരും, നന്നായി പറഞ്ഞു തരും. അങ്ങനെ ഒരു ഇതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി തോന്നി. പിന്നെ ഉള്ളതാണ് അവിടുത്തെ ഹോസ്റ്റൽ. എന്നോട് എല്ലാവരും ചോദിക്കുമായിരുന്നു അവിടുത്തെ ഹോസ്റ്റൽ എങ്ങനെയാണ്, ഫുഡ് എങ്ങനെയാണ്, ക്ലീൻ ആണോ, ഭയങ്കര സ്ട്രിക്റ്റ് ആണോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ബ്രില്ലിയൻ്റ് ഹോസ്റ്റൽ ശരിക്കും ഞങ്ങൾക്ക് നല്ലൊരു ഇതായിരുന്നു. കാരണം അവിടുത്തെ ആ സൈലൻ്റ് അറ്റ്മോസ്ഫിയർ ഞങ്ങളെ കൂടുതൽ നന്നായി പഠിക്കാൻ ഞങ്ങളെ സഹായിച്ചു. എൻ്റെ ഹോസ്റ്റലിൽ ലൈബ്രറി ഉണ്ടായിരുന്നു, സ്റ്റഡി ഹാൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൂടുതൽ ഇതായിരുന്നു. റൂമിൽ പഠിക്കാം, വെളിയിൽ അവിടെ ഇരുന്നും നമുക്കൊക്കെ പഠിക്കാം. അങ്ങനെ ഭയങ്കര ഒരു ഇതൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ കോവിഡ് വന്നപ്പോഴാണ് ഞങ്ങൾ ഹോസ്റ്റലിനെയൊക്കെ ഭയങ്കരമായി മിസ് ചെയ്യാൻ തുടങ്ങിയത്. അവിടുത്തെ ഇമ്പോർട്ടൻസ് ഞങ്ങൾ മനസ്സിലാക്കിയത്. വീട്ടിൽ വന്നറിയാലോ, ടി വി, കസിൻസ്, റിലേറ്റീവ്സ് ഒക്കെ കൊണ്ട് നമുക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആ സൈലൻ്റ് അറ്റ്മോസ്ഫിയർ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ ബ്രില്ല്യൻറ്റിലെ ആ ഹോസ്റ്റല് കാരണം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു അഡ്വാൻറ്റേജ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ ഡയറക്ടേഴ്സ് ഭയങ്കര ഇതായിരുന്നു, നല്ല മോട്ടിവേറ്റിംഗ് ആയിരുന്നു. കാരണം എന്നും ഈ മോഡൽ എക്സാം, വീക്കിലെ എക്സാം കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് വായിക്കാൻ അവർ ക്ലാസ്സിൽ എത്തുകയും ഞങ്ങളെ ഭയങ്കരമായി മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. മുന്നിലുള്ളവരെ മുന്നിൽ തന്നെ നിർത്തി പുറകിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമവും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് നല്ലൊരു ഇതായിരുന്നു. എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തന്നത്. ഞാൻ ബ്രില്ലിയൻ്റ് ചേരുന്ന സമയത്ത് അത്ര കോൺഫിഡൻ്റ് ഒന്നും ആയിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കിട്ടുമോ കിട്ടില്ലേ എന്നൊക്കെ. പക്ഷേ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു എന്നെ കൂടുതൽ ഇതിലേക്കാക്കിയത്. നന്നായി പഠിച്ച് നിന്നെ എന്തായാലും നല്ല നിലയിൽ ഞാൻ എത്തിക്കും എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു ബിജു സാർ തന്നത്. എൻ്റെ ക്ലാസ് ടീച്ചറിൻ്റെ പേരാണ് ബിജു സാർ. ഒരുപാട് താങ്ക്സ് ഉണ്ട് ബിജു സാറിന്, ഒരിക്കലും മറക്കില്ല. ശരി, ഞങ്ങളിത് ഡയറക്ടേഴ്സിനോട് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ സാർ അങ്ങനെയാണെന്ന്. സാർ ശരിക്കും ഭയങ്കര ഒരു മോട്ടിവേഷനാണ്, ഒരിക്കലും മറക്കില്ല സാറിനെ. അങ്ങനെ ഒരു ഇതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബ്രില്ലിയൻ്റ് കാരണമാണ് ഇത്രയും ഞാനും എന്നെ പോലുള്ള കുട്ടികളൊക്കെ മുന്നോട്ട് വന്നത്. ഇങ്ങനെ ഒരു റാങ്ക് കിട്ടണമെന്നെങ്കിൽ സത്യമായിട്ടും ഒരു ഭാഗത്ത് നമ്മുടെ കഷ്ടപ്പാടുണ്ടെങ്കിലും അവരുടെ ആ സപ്പോർട്ട് മോട്ടിവേഷനൊക്കെയാണ്. കോവിഡ് കാലത്തും അവർ നമ്മളെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തു. കാരണം വീട്ടിൽ വന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആ ടച്ച് പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഞങ്ങൾ വീക്ക്ലി 3-4 പ്രാവശ്യം എക്സാം ഒക്കെ ഇട്ട് ആ ടച്ച് പോകാണ്ട് ഞങ്ങളെ ആ ഒരു ബുക്കിനോട് തന്നെ അവർ ഇതാക്കി നിന്നു. വീക്ക്ലി എക്സാം ആ കോവിഡ് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് വീക്ക്ലി എക്സാംസിൽ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി അവർ ഡിസ്കഷൻ ക്ലാസ്, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് കൂടുതൽ ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു, അതും ഞങ്ങൾക്ക് ഭയങ്കരമായിരുന്നു. കാരണം മറ്റുള്ള സെൻറ്റേഴ്സിലൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു
കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല വീട്ടിൽ വന്നിട്ട്. പക്ഷെ ഞങ്ങൾക്ക് ആ ഒരു ഇത് തോന്നാണ്ട് ഞങ്ങൾ എക്സാം കൂടുതൽ നിറയെ എക്സാം വെച്ച് വെച്ച് ഞങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഞങ്ങൾക്ക് കൂട്ടി. ഈ കോവിഡ് കാലത്തെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയി തോന്നിയത് ഒരു കാര്യം, ഞങ്ങൾ ലാസ്റ്റ് നീറ്റ് എക്സാം സമയത്ത് ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഈ ഓൺലൈൻ ടെസ്റ്റ് എഴുതി എഴുതി, ഞങ്ങൾ ശരിക്കത്തെ നീറ്റ് ഓൺലൈൻ അല്ലല്ലോ, ആ സമയത്ത് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തന്നു ബ്രില്യൻ്റുകാർ. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആയിരുന്നു. കാരണം നമ്മൾ ഈ പെൻ പേപ്പർ ഒ എം ആർ ഒക്കെ മറന്നു പോണ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ഇത്. അത് കൂടുതൽ ഞങ്ങളുടെ നീറ്റ് എക്സാമിന് ഹെൽപ്ഫുൾ ആയെന്ന് തന്നെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ബ്രില്യൻ്റിൽ പഠിച്ചത് തന്നെയാണ് വലിയൊരു ഭാഗ്യം. അവിടുന്ന് ഇങ്ങനെ ഒരു റാങ്ക് കിട്ടി. എല്ലാവരോടും നന്ദിയുണ്ട് ബ്രില്യൻ്റിൽ എൻ്റെ ക്രൂവിനും ഫാമിലിയും. എല്ലാ എൻ്റെ ഫാമിലി എപ്പോഴും പറയും നിന്നെ ബ്രില്യൻ്റ് ചേർത്ത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, അവരില്ലെങ്കിൽ ഒരിക്കലും ഈ റാങ്ക് കിട്ടില്ല എന്ന്. അപ്പം എൻ്റെ ബ്രില്യൻ്റിനോട് എൻ്റെ നന്ദി ഞാൻ പറയുന്നു.